ഫ്യൂച്ചർ വലിയൊരു യുദ്ധം ഉണ്ടായതിനു ശേഷം നമ്മുടെ സിറ്റികളൊക്കെ ഒരു എഞ്ചിനിൽ ചലിക്കുന്ന, അതായത് ഒരു മോട്ടറിൽ ചലിക്കുന്ന സിറ്റികളാണെന്ന് നമ്മൾ സങ്കല്പിച്ച് നോക്കുക. 2018 പുറത്തിറങ്ങിയ ദ മോട്ടൽ എഞ്ചിൻ എന്ന സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു വലിയ യുദ്ധത്തിന് ശേഷം നമ്മൾ ഇപ്പോൾ ഉള്ള സിറ്റികളൊക്കെ, വലിയ വലിയ സിറ്റികളൊക്കെ ഒരു മോട്ടറിൽ ചലിക്കുന്ന സിറ്റികളാണ്. അതായത് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. To the very brink of extinction, mankind mobilized. A new age arose. The age of the great predator cities. Survival of the fastest. ഈ ചെറിയ സിറ്റികളെയൊക്കെ ഈ വലിയ സിറ്റികൾ അവരെ പിടിച്ചടക്കുന്നു, അവിടെയുള്ള ആളുകളെയൊക്കെ കൊണ്ട് അടിമകളാക്കുന്നു, അവരെ കൊണ്ട് ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നു. ഇതിൽ നായികക്ക് ഉണ്ടാകുന്ന ഒരു റിവെഞ്ച്, ഇതൊക്കെയാണ് ഈ സിനിമയുടെ മെയിൻ പ്ലോട്ട്. അപ്പോൾ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലുള്ള വീഡിയോയ്ക്ക് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.